ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് ഞാൻ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. പഴവും ഗോതമ്പ് പൊടി അല്ലെങ്കിൽ അരിപ്പൊടിയൊക്കെ വെച്ച് ചെയ്യാവുന്ന ഒരു പലഹാരമാണിത്. അപ്പോൾ ഞാനിവിടെ നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് പഴുത്ത നേന്ത്രപ്പഴമാണ്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് പഴുത്ത പഴമൊക്കെ ഈ ഒരു പലഹാരം തയ്യാറാക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കാരണം നമ്മളിത് മിക്സിയിൽ അരച്ചാണ് എടുക്കുന്നത്. അതുകൊണ്ട് നന്നായിട്ട് തന്നെ പഴുത്തു പോയ പഴം നമുക്കിതിനായിട്ട് എടുക്കാവുന്നതാണ്. ഇത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ചെറിയ കഷ്ണങ്ങൾ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒരുപാട് സ്മൂത്തായിട്ട് അരയ്ക്കണമെന്നൊന്നുമില്ല. ഒരു 3-4 ഏലക്ക കൂടി ചേർത്ത് വേണം ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഏലക്ക പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് അരയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി 1 കപ്പ് അളവിൽ ശർക്കര ചേർത്ത് കൊടുക്കുക. ഇത് പതാഞ്ജലിയുടെ ജഗറി പൗഡറാണ്. അപ്പോൾ കട്ട ശർക്കര ആണെന്നുണ്ടെങ്കിൽ അതൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. 1/2 കപ്പ് അളവിൽ ചേർത്ത് കൊടുക്കാം, പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ച്. കൂടുതൽ ബ്ലാക്ക് ആയിട്ടുള്ള, അതായത് ഇതുപോലെ ഡാർക്ക് കളറിലുള്ള ശർക്കര ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അപ്പോഴാണ് ആ സ്നാക്ക് നല്ല ഡാർക്ക് കളറിൽ ഇരിക്കുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ ഏത് വേണോ നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. ഞാനിവിടെ അരിപ്പൊടിയാണ് ചേർക്കുന്നത്. ഗോതമ്പ് പൊടി ചേർത്താൽ നല്ല ടേസ്റ്റാണ്. കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതൽ ഗോതമ്പ് പൊടി ചേർക്കുമ്പോഴായിരിക്കും. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ അത് 1 കപ്പ് അളവിൽ ചേർത്ത് കൊടുക്കാം. പൊടി കുറേശ്ശെയായിട്ടിട്ട് നമുക്കതൊന്ന് കുഴച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ അധികം വെള്ളമൊന്നും ചേർക്കുന്നില്ല, കാരണം പഴം അരച്ച് ചേർത്തതുകൊണ്ട്. പിന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി ഞാനിതിലേക്ക് 1 കപ്പ് അളവിൽ തന്നെ തേങ്ങ ചിരകിയത് ചേർക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ എത്രത്തോളം കൂടുതൽ ചേർക്കുന്നോ അത്രയും ടേസ്റ്റ് കൂടുതലായിട്ട് കിട്ടും. പിന്നെ ഇതിലേക്ക് ചേർക്കാനായിട്ട് ശർക്കരയുടെ പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ, ശർക്കര പാനിയാണ് ചേർക്കുന്നതെങ്കിൽ, നിങ്ങൾ പഴം മിക്സിയുടെ ജാറിൽ അരയ്ക്കുന്ന സമയത്ത് വെള്ളത്തിന് പകരം ശർക്കര പാനി ചേർത്ത് അരച്ചാൽ മതിയാകും. അപ്പോൾ അധികമായിട്ട് നമുക്കിതിൽ വേറെ മധുരം പ്രത്യേകിച്ച് ചേർക്കേണ്ട ആവശ്യം വരത്തില്ല. പിന്നെ ഇതിൻ്റെ തിക്നെസ് എന്ന് പറയുമ്പോൾ ഈ ഒരു തിക്നെസ്സിലാണ് ഞാനിത് കുഴച്ചെടുത്തിരിക്കുന്നത്. അധികം അങ്ങ് കട്ടി വേണ്ട, എന്നാൽ കുറച്ചുകൂടെ ലൂസാവുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇനി ഞാനൊരു പ്ലേറ്റിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അത് കയ്യിൽ നനയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി വാഴയിലയിലേക്ക് എടുത്ത് ഓരോ ഉരുളകൾ വെച്ച് ഇതുപോലെ ഒന്ന് നിരത്തി വയ്ക്കുക. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ തിക്നെസ് എത്ര വേണോ അതിനനുസരിച്ച് ചെയ്യുക. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള. അപ്പോൾ അതിലും തിക്നെസ് അല്പം കൂടിപ്പോയിട്ടുണ്ടെന്നൊരു കമൻറ്റ് വന്നിരുന്നു. അപ്പോൾ അത് കനം കുറച്ച് പരത്തി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അത് നിങ്ങൾ അങ്ങനെ ചെയ്യുക. അപ്പോൾ ഇതും കനം കുറച്ച് പരത്തുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലത്. പിന്നെ ഇത് പഴമൊക്കെ അരച്ച് ചേർത്തിരിക്കുന്നതുകൊണ്ട് അത്ര കുഴപ്പം വരത്തില്ല. ഞാനിവിടെ ഒരു പാത്രത്തിൽ വെള്ളം വെച്ച്, ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയിൽ പയറൊക്കെ ചേർത്തിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ വീഡിയോയുടെ ലാസ്റ്റിൽ കൊടുത്തേക്കാം. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. എല്ലാ പേരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതെല്ലാം നമുക്ക് അതിലേക്ക് വെച്ച് ഒരു 20 മുതൽ 25 മിനിറ്റ് നേരം അതൊന്ന് അടച്ച് വെച്ച് അതൊന്ന് വേവിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ ഇത് എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്, ഹെൽത്തി ആയിട്ടുള്ളൊരു 4 മണി പലഹാരമാണ്. എല്ലാ പേരും ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആവിയിൽ വേവിച്ച പലഹാരങ്ങളെല്ലാം തന്നെ വളരെ ഹെൽത്തി ആയിരിക്കും. എല്ലാ പേരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ റെസിപ്പി ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ ഓപ്ഷനും കൂടെ ക്ലിക്ക് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ, താങ്ക് യു.